കോഴിക്കോട് വിവിധ ഇടങ്ങളിലായിട്ട് വിദ്യാർത്ഥികൾ ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ വിവേചനം നേരിടുന്നു എന്ന പരാതികൾ നേരത്തെ തന്നെ സമൂഹ മാധ്യമങ്ങളിലടക്കം വ്യാപകമായി ഉയർന്നിരുന്നു. ഈ കോഴിക്കോട് മുഫ്യൂസൽ ബസ് സ്റ്റാൻഡിലടക്കം വിദ്യാർത്ഥികളെ ബസ്സിൽ കയറുന്നതിന് മുൻപ്, ബസ് എടുക്കുന്നതിന് തൊട്ട് മുൻപ് മാത്രം കയറാൻ അനുവദിക്കുക, അതുപോലെ തന്നെ ബസ്സിൽ കയറുന്നതിന് മുൻപ് ബസ്സിലെ ജീവനക്കാർ പല രീതിയിലുള്ള ചോദ്യങ്ങൾ ഉന്നയിക്കുക എന്ന് തുടങ്ങിയ ആരോപണങ്ങളൊക്കെ വന്നിരുന്നു. ഇത് സംബന്ധിച്ച പല വാർത്തകളും പുറത്തു വന്നൊരു സാഹചര്യത്തിലാണ് കോഴിക്കോട് ആർ ടി ഒ അടക്കമുള്ള മോട്ടോർ വാഹന വകുപ്പിലെ ഉദ്യോഗസ്ഥർ ഇന്നൊരു മിന്നൽ സന്ദർശനം ഇതുമായി ബന്ധപ്പെട്ട് നടത്തുന്നത്. സ്റ്റുഡൻസ് ട്രാവൽ ഫെസിലിറ്റി കമ്മിറ്റി ജില്ലയിലുണ്ട്. ചെയർമാൻ കളക്ടറും അതിൻ്റെ സെക്രട്ടറി ആർ ടി ഒയും ആണ്. വിദ്യാർത്ഥി പ്രതിനിധികളുണ്ട്, ബസ്സുകാരുടെ പ്രതിനിധികളുണ്ട്. ഞങ്ങളിത് ചർച്ച ചെയ്തിട്ട് അതിലെടുക്കുന്ന തീരുമാനങ്ങളാണ് സ്റ്റുഡൻസ് ട്രാവലിങ്ങിന് നമ്മൾ നടപ്പാക്കുന്ന നയം. അപ്പോൾ അതിലവർക്ക് ചെറിയ വളരെ ഒരു ഡിസ്കൗണ്ടഡ് എമൗണ്ടാണ് അവരുടെ യാത്രക്കൂലി. അതുകൊണ്ട് അവരെ രണ്ടാംകിട പൗരന്മാരായിട്ട് കണക്കാക്കുന്ന യാതൊരു പ്രവൃത്തിയും ചെയ്യാനുള്ള അവകാശം ബസ്സുകാർക്കോ മറ്റോ ആർക്കും തന്നെ ഇല്ല. ഗവൺമെൻറ് കുട്ടികൾക്ക് നൽകിയിരിക്കുന്ന അവകാശമാണല്ലോ ഇത്. ഇത് ആരുടെ ഔദാര്യമല്ല. ബസ്സുകാർക്ക് അതിനുള്ള നഷ്ടം സംഭവിക്കുന്നുണ്ടെങ്കിൽ അവർ ഗവൺമെൻറ്റുമായിട്ട് ചർച്ച നടത്തി അതിനുള്ള മാർഗങ്ങൾ കണ്ടെത്തിക്കണം. അല്ലാതെ കുട്ടികളുടെ തട്ടിക്കയറുക എന്നുള്ളതല്ല അതിൻ്റെ പരിഹാരം.